Hello friends, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ റെസ്റ്റോറന്റ് സ്റ്റൈൽ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ട്രൈ ചെയ്യാൻ പോണേ. നമ്മൾ വീഡിയോയ്ക്ക് കിടക്കുന്നതിന് തന്നെ ഇനി ഞങ്ങൾ നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്, ഞങ്ങളുടെ ചാനൽ ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നമുക്ക് വീഡിയോയ്ക്ക് കിടക്കാം. നമ്മൾ ചിക്കൻ മാരിനേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു 5 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ആഡ് ചെയ്യുക. ഇതിലേക്ക് ആവശ്യത്തിനായ ഉപ്പ്, ഇതിലേക്ക് നമ്മളൊരു മുട്ട പൊട്ടിച്ച് ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക ഈ ചിക്കനിലേക്ക്. അപ്പോൾ നമ്മൾ നന്നായി ചിക്കനിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ നന്നായി ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഫ്രൈഡ് റൈസിനായിട്ടുള്ള റൈസാണ് നമ്മൾ കഴുകി സെറ്റാക്കിയിട്ടുണ്ട്. 3 തവണ നമ്മളിത് കഴുകിയിട്ടുണ്ട്. ഇത് നമ്മളിത് അടുപ്പ് വെച്ച് കുക്ക് ചെയ്യാൻ പോവാം. അപ്പോൾ നമ്മൾ അരി വേവിക്കാനുള്ള പാത്രത്തിൽ നമ്മൾ വെള്ളം ആവശ്യമായി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ സൺഫ്ലവർ ഓയിലും വിനീഗറും ആഡ് ചെയ്യാൻ പോവാണ്. ഈ സൺഫ്ലവർ ഓയിൽ എന്തിനാണ് ആഡ് ചെയ്യുന്നത് പറഞ്ഞു കൊടുക്ക്. നമ്മളിപ്പോൾ അരി പാത്രത്തിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ സൺഫ്ലവർ ഓയിലും വിനീഗറൊക്കെ ഒഴിച്ചു കൊടുക്കുന്നത്. വിനീഗർ ലേശം ഒഴിച്ചാൽ മതി. വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ കഴുകി സെറ്റാക്കി അരി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതൊന്നായി ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 10-15 മിനിറ്റ് അടച്ച് കുക്ക് ചെയ്യുക. ഇത് വന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അടുപ്പിൽ നിന്ന് മാറ്റി വെച്ചു. നമ്മളിതൊന്ന് അരി ഊറ്റിയെടുക്കുക. അണ്ണൻ മറ്റേ റൈസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആ ടൈമിൽ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുക. ആദ്യം നമുക്ക് ലേശം സൺഫ്ലവർ ആഡ് ചെയ്യുക ചിക്കൻ ഫ്രൈ ചെയ്യാനുള്ളത്. ഞങ്ങൾ ഏകദേശം 2-2.5 കിലോ ചിക്കൻ എടുത്തിട്ടുള്ളൂ. എണ്ണ നല്ല ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നേരത്തെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്കിടാണ്. നമ്മുടെ ഫസ്റ്റ് ട്രിപ്പ് ആയിട്ടുണ്ട്. നമ്മൾ എടുക്കുകയാണ് എണ്ണയിൽ നിന്ന്. ലാസ്റ്റ് ട്രിപ്പ് ചിക്കൻ ആയിട്ടുണ്ട്. നമുക്കിത് എടുക്കാം. നമ്മൾ ചില്ലി ചിക്കൻ ഉണ്ടാക്കുന്ന ഗ്രേവി നമ്മൾ സെറ്റാക്കുകയാണ്. അതിനായിട്ട് നമ്മളൊരു പാത്രത്തിൽ സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകും ഒക്കെ അരിഞ്ഞത് ആഡ് ചെയ്യുക. ഇതിലേക്ക് നമ്മൾ ക്യാപ്സിക്കം, ക്യാരറ്റും ഉള്ളിയും ക്യൂബാക്കിയിട്ടുള്ളത് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് നന്നായി ഇളക്കി കൊടുക്കും. അപ്പോൾ നമ്മൾ ഉള്ളി നന്നായി വാടി വരുമ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ ടൊമാറ്റോ സോസ് ആഡ് ചെയ്യുക. ടൊമാറ്റോയും സോയ സോസും നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നതിലേക്ക്.
ഇതിലേക്ക് നമ്മൾ ആവശ്യമായ വെള്ളം ആഡ് ചെയ്യുക. വെള്ളം ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ആവശ്യമായ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുകയും നമ്മൾ ഇതിലേക്ക് നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചാൽ ചിക്കൻ ആഡ് ചെയ്യാണ്. ഇടേണ്ടത് നമ്മൾ അടുപ്പത്ത് നിന്ന് മാറ്റി വയ്ക്കുകയാണ്. ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്ന പാത്രമാണ്. ഇതിലേക്ക് നമ്മൾ സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എഗ് ഫ്രൈഡ് റൈസ് നമ്മൾ ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ടുള്ള 10 മുട്ട പൊട്ടിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായി ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ആഡ് ചെയ്യുന്നത്. റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ക്യാപ്സിക്കം ആഡ് ചെയ്ത് കൊടുക്കുക. നേരത്തെ അരിഞ്ഞ് വെച്ച് ഇതിലേക്ക് അടുത്ത് ചെറുതായി അരിഞ്ഞ് വെച്ച ഉള്ളി, മിക്സ് ആക്കിയത് അല്ലേ. ഇതിലേക്ക് നമ്മൾ ക്യാരറ്റും കാബേജും മിക്സ് ആക്കിയത് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായി ചെറുതായി അരിഞ്ഞിട്ട് വേണം മിക്സ് ആക്കാൻ. രണ്ടും കൂടി മിക്സ് ആക്കുക. ഇനിയാണ് നമ്മൾ ഇതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചാൽ റൈസ് ആഡ് ചെയ്യാൻ പോകുക. ഇനി നമ്മൾ നന്നായിട്ട് ഇത് മിക്സ് ചെയ്യുക. ഇനി നമ്മളിതിലേക്ക് കളറിനായിട്ട് കുറച്ച് സോയ സോസ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് ആഡ് ചെയ്തതിനു ശേഷം നന്നായി ഇളക്കിയ കളർ വ്യത്യാസം നമുക്ക് കാണും. ഇനി നമ്മളിതിലേക്ക് ആവശ്യമായ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കണം. റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ വായുന്ന വെള്ളം വരും. നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നമ്മുടെ റെസ്റ്റോറൻറ്റ് കഴിക്കണം അതേ ടേസ്റ്റ്. ചിക്കൻ്റെ പീസ് വെച്ചിട്ടുണ്ട്. ചിക്കനൊക്കെ സെറ്റായി അതിനകത്തൊക്കെ മസാല ഒക്കെ പിടിച്ചിട്ടുണ്ട്. നാളെ ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് രേഖപ്പെടുത്തും. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. ഇപ്പോൾ ഗുഡ് ബൈ. ഒന്ന് കഴിക്കട്ടെ ആദ്യം.